ക്രിസ്ത്യൻ ടൈംസ് ന്യൂസ് അറ്റ് ഗ്ലാൻസ് ബുള്ളറ്റിൻ. കാമറൂണിൽ വിമത പോരാളികൾ തട്ടിക്കൊണ്ടുപോയ കർദിനാൾ ടിമു മോചിതനായി. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിൽ വിമത പോരാളികൾ തട്ടിക്കൊണ്ടുപോയ ഡൌവാല അതിരൂപതയുടെ മുൻ മെത്രാപ്പോലിത്തയും 90-കാരനുമായ കർദിനാൾ ക്രിസ്ത്യൻ ടുമി മോചിതനായി. നവംബർ 6-ന് ഉച്ചകഴിഞ്ഞ് കുംഭോ രൂപത മെത്രാനായ ജോർജ് നിങ്കോവയാണ് കർദിനാൾ മോചിപ്പിക്കപ്പെട്ട വിവരം പുറത്തുവിട്ടത്. കോവിഡ്. കർദിനാൾ ബാസെറ്റിക്ക് വേണ്ടി നൊവേന ആരംഭിച്ചു. കോവിഡ് ബാധിച്ച് ഐസിയുവിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന കർദിനാൾ ബസേറ്റയുടെ രോഗസൗഖ്യത്തിന് വേണ്ടി പെരൂജിയയിലെ വിശ്വാസികൾ നൊവേനയ്ക്ക് തുടക്കം കുറിച്ചു. പെരൂജിയയിലെ സെന്റ് മേരീസ് ഓഫ് മേഴ്സി ഹോസ്പിറ്റലിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ ബിഷപ്സ് കോൺഫറൻസ് തലവൻ കൂടിയായ കർദിനാൾ ബസേറ്റയ്ക്ക് കഴിഞ്ഞ ഒക്ടോബറിലാണ് കോവിഡ് പോസിറ്റീവാണെന്ന് കണ്ടെത്തിയത്. 13 പുതിയ പ്രൊലൈഫ് വനിതകൾ അമേരിക്കൻ കോൺഗ്രസിൽ. ജീവന്റെ സംരക്ഷകർ വർദ്ധിക്കുന്നു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ പ്രൊലൈഫ് അനുകൂലികളായ വനിതാ സ്ഥാനാർത്ഥികൾക്ക് വൻ വിജയം. അടുത്ത അമേരിക്കൻ കോൺഗ്രസിൽ പ്രൊലൈഫ് അനുയായികളായ 13 പുതിയ റിപ്പബ്ലിക്കൻ പ്രൊലൈഫ് വനിതകൾ ഉണ്ടാകുമെന്നാണ് ദി സൂസൻ ബി അന്തോണി ലിസ്റ്റ് എന്ന മുൻനിര പ്രൊലൈഫ് സംഘടന ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൊലൈഫ് സ്ഥാനാർത്ഥികളെ പിന്തുണച്ചുകൊണ്ട് ഏതാണ്ട് $5.2 കോടി നിക്ഷേപിച്ച പ്രൊലൈഫ് സംഘടന ഇതിനോടകം തന്നെ തങ്ങളുടെ വിജയം ആഘോഷിച്ചു തുടങ്ങി. ഫാദർ ജെയിംസ് കോക്കാവയലിൽ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി. സീറോ മലബാർ സഭയുടെ സാമൂഹിക രാഷ്ട്രീയ ഇടപെടലുകൾക്ക് നേതൃത്വം നൽകുന്ന പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയായി ചങ്ങനാശ്ശേരി അതിരൂപത അംഗമായ ഫാദർ ജെയിംസ് കോക്കാവയലിൽ നിയമിതനായി. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്താണ് കമ്മീഷൻ ചെയർമാൻ. ബിഷപ്പ് മാർ തോമസ് ചക്യാത്ത്, ബിഷപ്പ് മാർ റിംജിയൂസ് ഇഞ്ചനാനിയിൽ, ബിഷപ്പ് മാർ തോമസ് തറയിൽ, ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി എന്നിവർ അംഗങ്ങളാണ്. ദളിത് ക്രൈസ്തവർ അനുഭവിക്കുന്നത് കടുത്ത അവകാശ ലംഘനം. ആർച്ച് ബിഷപ്പ് സുസൈ പാക്യം. ദളിത് ക്രൈസ്തവർ അനുഭവിക്കുന്നത് കടുത്ത അവകാശ ലംഘനമാണെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സുസൈ പാക്യം. ദളിത് കാത്തലിക് മഹാജനസഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വിയറ്റ്നാം വെള്ളപ്പൊക്കം. കനത്ത കാറ്റിനെയും മഴയെയും വകവയ്ക്കാതെ സഹായവുമായി ക്രൈസ്തവ സന്യാസിനികൾ. ദശാബ്ദങ്ങൾക്ക് ശേഷം വിയറ്റ്നാമിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന ആയിരങ്ങൾക്ക് ആശ്വാസം എത്തിക്കുവാൻ കനത്ത കാറ്റിനെയും മഴയെയും വകവയ്ക്കാതെ ക്രൈസ്തവ സന്യാസിനികൾ. ഒക്ടോബർ 6 മുതൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളും പേമാരിയും കനത്ത മണ്ണിടിച്ചിലിനും പ്രളയത്തിനും കാരണമായിരിക്കുകയാണ്. ഇതിനോടകം 130 പേർക്ക് മരണം സംഭവിക്കുകയും 20 പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. അതീവ ദയനീയമായ ഈ സാഹചര്യത്തിൽ പ്രതികൂലമായ എല്ലാ അവസ്ഥകളെയും മറികടന്ന് കത്തോലിക്ക സന്യാസിനികൾ ആയിരങ്ങളുടെ കണ്ണീരൊപ്പുകയാണ്. ഗോനി ചുഴലിക്കാറ്റ്. ഫിലിപ്പീൻസ് ജനതയ്ക്ക് ആശ്രയവും അഭയവുമായി കത്തോലിക്ക ദേവാലയങ്ങൾ. ഫിലിപ്പീൻസിലെ ലുസോണിന്റെ തെക്ക് ഭാഗത്തുള്ള ബിക്കോളിൽ ദുരന്തം വിതച്ചുകൊണ്ട് ആഞ്ഞടിച്ച ഗോനി ചുഴലിക്കാറ്റിനെ തുടർന്ന് പെരുവഴിയിലായ ആയിരങ്ങൾക്ക് കത്തോലിക്ക ദേവാലയങ്ങൾ അഭയകേന്ദ്രമാകുന്നു. പുതപ്പ്, ഭക്ഷണം, മരുന്ന് തുടങ്ങി അവശ്യ സാധനങ്ങളുടെ വിതരണവുമായി വിവിധ കത്തോലിക്ക ഇടവകകൾ സജീവമാണ്. കാരിത്താസ് ഇന്റർനാഷണൽ ശൃംഖലയുടെ ഭാഗമായ CRS സർക്കാർ അനുവാദത്തോടെ ദുരിതബാധിത മേഖലകൾ സന്ദർശിക്കുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ദൈവഹിതം നിറവേറാൻ പ്രാർത്ഥിക്കണം. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ സഹായം തേടി ഫ്രാങ്ക്ലിൻ ഗ്രഹാം. അമേരിക്കയും ലോകവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ദൈവഹിതം നിറവേറ്റുവാൻ പ്രാർത്ഥിക്കണമെന്ന ആഹ്വാനവുമായി പ്രസിദ്ധ സുവിശേഷ പ്രഘോഷകൻ ഫ്രാങ്ക്ലിൻ ഗ്രഹാം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അന്തരിച്ച ലോകപ്രശസ്തനായ സുവിശേഷകൻ ബില്ലി ഗ്രഹാമിന്റെ മകൻ കൂടിയായ ഫ്രാങ്ക്ലിൻ ഗ്രഹാം ഈ ആഹ്വാനം നടത്തിയിരിക്കുന്നത്. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു. ഞങ്ങളാകട്ടെ ഞങ്ങളുടെ കർത്താവായ ദൈവത്തിന്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. സങ്കീർത്തനങ്ങൾ 20:7 എന്ന ബൈബിൾ വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആഹ്വാനം. ഭരണകൂടത്തിന്റെ ഇടപെടൽ ഫലിച്ചു. റഷ്യയിൽ ഗർഭഛിദ്രങ്ങളുടെ എണ്ണത്തിൽ 60% കുറവ്. ഗർഭഛിദ്രങ്ങൾ നിരുത്സാഹപ്പെടുത്തി ജനന നിരക്കിലുള്ള കുറവ് പരിഹരിക്കാൻ റഷ്യൻ ഭരണകൂടം കൈക്കൊള്ളുന്ന പ്രോലൈഫ് നയങ്ങൾ ഫലം കാണുന്നതിന്റെ പശ്ചാത്തലത്തിൽ പദ്ധതികൾ ഇനിയും കാര്യക്ഷമമാക്കാൻ നിർദ്ദേശിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ജനന നിരക്കിലെ കുറവ് ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും 2006 താരതമ്യപ്പെടുത്തുമ്പോൾ 2018 ഗർഭഛിദ്രങ്ങളുടെ എണ്ണത്തിൽ ഏതാണ്ട് 60% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന്
നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. വിശുദ്ധ എങ്കിൽബർട്ട്, ക്രിസ്ത്യൻ ടൈംസ്, തിരുവനന്തപുരം.